അസ്സലാമലൈക്കും. എല്ലാവർക്കും ടീൻസ് മീറ്റിലേക്ക് സ്വാഗതം. ഞാൻ റസ്ലിഫിദ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഇന്നത്തെ കുറച്ച് പ്രധാന വാർത്തകളാണ് വായിക്കാൻ പോകുന്നത്. മാർച്ച് 1 തിങ്കളാഴ്ച പ്രധാന വാർത്തകൾ. CPO സമരം തുടരും. LGS സമരം നിർത്തി. ചുട്ടുപൊള്ളി രാവും പകലും. ഉരുകി കേരളം. കൊടും ചൂടിലേക്കാണ് കേരളം നടന്നടുക്കുന്നത്. വൈദ്യുതി മുടങ്ങും. ഡെക്സ്ഫോർഡ് വിദ്യാഭ്യാസ പദ്ധതി സമർപ്പിച്ചു. വായനശാല തുടങ്ങി. മാതാപിതാക്കൾ ഉപദ്രവിച്ച കുട്ടികളുടെ ഫോട്ടോ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് പിൻവലിച്ചു. പോലീസിനെ മർദ്ദിച്ച കേസിൽ 2 പേർ അറസ്റ്റിൽ. സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ കൂടുതലും വൈകിട്ട് 6-നും 7-നും ഇടയിൽ. 4 വർഷത്തിനിടെ 332 ജീവനാണ് ഈ സമയത്ത് മാത്രം നിരത്തുകളിൽ പൊലിഞ്ഞത്. ഭാഷയെ സംരക്ഷിക്കാൻ പുതുതലമുറ മുന്നോട്ട് വരണം എന്ന് സ്പീക്കർ. മലബാർ മെഡിക്കൽ കോളേജിൽ സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പ്. കോവിഡ് 60 കഴിഞ്ഞവർക്ക് വാക്സിൻ. 60 വയസ്സിന് മുകളിലുള്ളവർക്കും 45-59-നും ഇടയിൽ പ്രായമുള്ള മറ്റ് രോഗബാധിതർക്കും കോവിഡ് വാക്സിൻ മാർച്ച് 1 മുതൽ. കോവിഡ് 3254 മരണം 15. ആകെ മരണം 4197. സാമ്പിൾ പരിശോധന 62769. ടെസ്റ്റ് പോസിറ്റിവിറ്റി 5.18%. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കോവിഡ് പ്രതിരോധ കുത്തിവെപ്പിന് വിപുല സൗകര്യങ്ങൾ. 354 പേർക്ക് കൂടി കോവിഡ്. 387 പേർക്ക് രോഗമുക്തി. കോവിഡ് നിലപാടുകൾ തിരുത്താൻ സമയമായി. 1 മാസത്തെ ഏറ്റവും ഉയർന്ന സംഖ്യയിൽ കോവിഡ്. കായികം. കേരളം ക്വാർട്ടറിനരികെ. മുംബൈ വിന്നേഴ്സ് ATKയെ വീഴ്ത്തി. മുംബൈ ലീഗ് ജേതാക്കൾ. ഗോവയ്ക്ക് പ്ലേ ഓഫ് ടിക്കറ്റ്. ഇന്നത്തെ വാർത്ത ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള.